വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നിപ്പത് കിരണും കൂടെ ഉണ്ട്, ഞാൻ പിടിച്ചു വരിച്ചിരുത്തിയത് കേട്ടോ. നമ്മള് കഴിഞ്ഞ ദിവസം ഒരു ഗാഡ്ജറ്റ് വാങ്ങിച്ചായിരുന്നു. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അത് വേറൊന്നുമല്ല, എന്താണ് കിരൺ? ഓസ്മോ പോക്കറ്റ് 3. ഇതാണ് നമ്മുടെ ഓസ്മോ DJI. നമ്മളിത് അൺബോക്സ് ചെയ്തിട്ടില്ല, നിങ്ങളെയും കൂടെ കാണിച്ചു നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പൊട്ടിക്കാണ്ട് വെച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ വി കാൻ വെയിറ്റ് ടു അൺബോക്സ് ദിസ്. അപ്പൊ നമുക്ക് തുറന്നാലോ? എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തുറക്കാന്നാ വിചാരിച്ചത്. അതെ, പക്ഷെ അത് കട്ട് ചെയ്യാൻ നമ്മള് കൈ വെച്ചിട്ട് ചെയ്യാൻ കുറച്ച് പാടാ. അപ്പൊ അതുകൊണ്ട് നൈഫ് എടുത്തിട്ട് വന്നു. ഇപ്പൊ നമ്മള് ഓസ്മോ പോക്കറ്റ് 3യുടെ ക്രിയേറ്റർ കോംബോ ആണ് എടുത്തേക്കുന്നത്. കാരണം അതിൽ മൈക്കും ബാക്കി പൗച്ച് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഓൾറെഡി ഇതിലുണ്ട്. സോ ദാറ്റ് നമുക്ക് എളുപ്പം ഉണ്ടാവും കൊണ്ടു നടക്കാനൊക്കെ. നമുക്കിത് അൺബോക്സ് ചെയ്തുകൊണ്ട് ബാക്കി എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മള് ഇത് എന്തിനാ എടുത്തതെന്ന് നമുക്ക് കൂടുതൽ പറയാൻ പറ്റുള്ളൂ. അതെ, നമ്മളൊരു പബ്ലിക് ഇതല്ല പറയാം, നമ്മുടെ പേഴ്സണൽ ഒരു ഹാപ്പിനെസിന് വേണ്ടി വാങ്ങിച്ച സംഭവം ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇതേ കാണിക്കുന്നുള്ളൂ. ഇതാണ് നമ്മുടെ കുട്ടി പൗച്ചിൽ വരുന്ന നമ്മുടെ ഓസ്മോ പോക്കറ്റ് 3. ഇത് പ്രൊട്ടക്റ്റീവ് കേസ് ആണ്. ഇതിനകത്ത് നമുക്ക് എല്ലാം കൂടെ വെക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. എല്ലാ സാധനങ്ങളും കൂടെ ഒറ്റ ബോക്സിന്റെ അകത്ത് ഉണ്ടോ, ഇതിനകത്ത് എല്ലാം ഉണ്ട്. മൈക്ക് ഉൾപ്പെടെയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ DJIന്റെ സ്റ്റിക്കർ ഉണ്ട്. കുഞ്ഞു സാധനമാണ് ഇത്. എന്താല്ലേ, ഇത്രേ ഉള്ളൂ. ഇൻവൈ ലൈഫ് വീഡിയോസ് കൂടുതൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത് അത് തന്നെയാണ്. അപ്പൊ പക്ഷെ എനിക്ക് പ്രാക്ടിക്കൽ അല്ല, എപ്പോഴും ഫോണിൽ വീഡിയോ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ നമുക്കതൊരു അടിപൊളി സംഭവമായിട്ട് തോന്നില്ല. നമ്മൾ എവിടെ പോയാലും നമുക്ക് ഫോണും വേണം, പിന്നെ നമുക്കത് ക്യാമറ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ എടുത്തിറങ്ങണം. അപ്പൊ നമ്മുടെ ക്യാമറ എടുക്കുമ്പോൾ നല്ല വെയിറ്റും ഉണ്ട്, ഞാനായിരിക്കണം കൂടുതൽ എടുത്തു കൊടുക്കേണ്ടത്. അപ്പൊ ഇതാകുമ്പോ ഒറ്റയ്ക്ക് ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഫീച്ചേഴ്സ് ഇതിനകത്ത് എന്നാന്ന് വെച്ചാൽ, ഇത് ഒന്നാമത് ഇത്രയും ചെറുതാ. ദാറ്റ് ഈസ് ഭയങ്കര ഒരു അടിപൊളി സംഭവം അത്. പിന്നെ ഇതിന്റെ സെൻസർ 1 ഇഞ്ച് സെൻസർ. അപ്പൊ അതും ഒരു പുതിയ സംഭവമാണ് ഇവർ ഇറക്കിയേക്കുന്നത്, ഇവരുടെ പഴയതിൽ നിന്നൊക്കെ മാറ്റി. പിന്നെ എന്നാ ഉള്ളത്, സ്ലോ മോഷൻ, നല്ല സ്മൂത്ത് സ്ലോ മോഷൻസ് എടുക്കാൻ പറ്റും. ആക്റ്റീവ് ട്രാക്കിംഗ്. നമ്മൾ കുറെ വീഡിയോസ് ഉണ്ടായിരുന്നു അതിന്റെ റിവ്യൂസ്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് കുറെ റിസർച്ച് ആയിട്ട് നമ്മൾ അവസാനം ഈ പോക്കറ്റ് 3 എടുത്തത്. പോക്കറ്റ് 2 ഉണ്ട്, പക്ഷെ അതിനെക്കാട്ടിലും ഒക്കെ ക്യാമറ പെർഫോമൻസും എല്ലാം പോക്കറ്റ് 3-നാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് കണ്ടത്. അപ്പൊ നമ്മള് ഇപ്പൊ ഡാൻസ് എന്തെങ്കിലും ചെയ്യുവാണ്, അല്ലെങ്കിൽ നമ്മൾ ഓടുവാണ് ഇത് പിടിച്ചിട്ട്, അപ്പം നമ്മൾ സ്റ്റേബിൾ ആയിരിക്കണം. നമ്മളിങ്ങനെ ഷെയ്ക്ക് ആയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് കാണുന്നവർക്കും ഭയങ്കര ഓടായിട്ട് തോന്നും. പിന്നെ നമ്മൾ അത് എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ക്രോപ്ഡ് ഔട്ട് ആവും. എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഗ്യാപ്പ് കിട്ടില്ല. സ്റ്റെബിലിറ്റി ഓക്കെ ആക്കാൻ പറഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പം അതൊക്കെ ഭയങ്കര പാടാണ്. സോ ഇങ്ങനത്തെ ഒരു ഗാഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൾ ഇൻ വൺ ആണ് അല്ലെ, എല്ലാ കാര്യങ്ങളും നടക്കും. പിന്നെ ഗാഡ്ജറ്റ്സ് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനത്തെ ഡ്രോണോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫോണിന്റെ ആക്സസറീസ് ആണെങ്കിലും ചിലവർക്ക് ഈ ഗാഡ്ജറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. കാണുമ്പോ തന്നെ ഇത്രയും ചെറുതല്ല ഞാൻ പ്രതീക്ഷിച്ചത്. ഞാൻ കണ്ടു, റിവ്യൂസ് കണ്ടു, പക്ഷെ ഇത്രയും വിചാരിച്ചതിലും കുഞ്ഞാണ്. ഭയങ്കര ഹാൻഡിയാണ്, നമുക്ക് എവിടെ പോയാലും പിടിച്ചോണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിലാണ്. DJI എന്നൊക്കെ പറഞ്ഞ് ക്യാമറ അനങ്ങുന്നുണ്ടോ നിങ്ങള്? ഇംഗ്ലീഷ് ഞെക്കിക്കോ. പിന്നെ DJI മീമോ, അതാണ് ഇവരുടെ മെയിൻ ആപ്പ്. അതിനകത്താണ് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതെന്ന് ഇവർ എഴുതിയിട്ടുണ്ട്. ഒക്കെ നമ്മൾ ആപ്പിലോട്ട് കൊണ്ടുപോകും, എഗ്രി ഒക്കെ കൊടുത്ത് ഡയറക്റ്റ് ആയിട്ട്. ഇതിന്റെ അടിയിലാണ് ഈ ട്രൈപോഡ് വരുന്നത്. അപ്പൊ നമുക്ക് പിടിക്കാൻ ഇച്ചിരി എളുപ്പമുണ്ട്. എന്നിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ട്രൈപോഡ് വരുന്നത്. സോ ട്രൈപോഡിന് പകരം നമ്മുടെ ട്രൈപോഡിൽ ഇത് കയറ്റി വെക്കാം. ഇൻ കേസ് നിനക്ക് ഒരു ഹൈറ്റ് വേണം, എന്നിട്ട് വേറെ ആരും വേണ്ട ചെയ്തു തരാന്നുണ്ടെങ്കിൽ വൈഡ് ആംഗിൾ ഉണ്ട്. കറക്റ്റ്. വൈഡ് ആംഗിൾ എന്ന് പറയുമ്പോൾ അത്ര ഇതില്ല, വ്യത്യാസമില്ല. ബട്ട് സ്റ്റിൽ ഇത്രയും കിട്ടുന്നത് കുറച്ചുകൂടെ ഒരു വൈഡ് നമുക്ക് കിട്ടും. ബട്ട് വൈഡ് തന്നെയാണ്. പഫി സാധനം കണ്ടോ? അപ്പൊ കാറ്റടിക്കുമ്പം നമ്മുടെ ആ കാറ്റിന്റെ ആ ഒച്ചയൊക്കെ ഭയങ്കരമായിട്ട് അത് ക്യാൻസൽ ചെയ്ത് കളയും. ക്യാൻസലേഷന്റെ സംഭവമൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. എന്നാ ക്ലാരിറ്റി ഒന്നും ഉണ്ടോ? അപ്ഡേറ്റഡ്. ഇതാണ് നിന്റെ മറ്റേ വ്ളോഗിങ്. ഓ, എങ്ങനെയാ സ്മൂത്ത് ആയിട്ട് തിരികുന്നുണ്ടോ? നമ്മള് ഫ്രണ്ടിലുള്ളത് പിടിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മുടെ സെൽഫിലോട്ട്, നമ്മുടെ ഫേസിലോട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര സ്മൂത്ത് ട്രാൻസിഷൻ ആണ്. ഇംപ്രസ്ഡ്. കുട്ടി സാധനം ഇച്ചിരിയാണ്ട് ഇത്രേ ഉള്ളൂ. ഇപ്പൊ നിനക്ക് ട്രൈപോഡ് വേണ്ട, ഗോയിങ് സംവെയർ, ദിസ് ഈസ് ഹൗ ഇറ്റ് ഈസ്. ഇതിലും വേണ്ട, പക്ഷെ ഇതാണ് സുഖം. ആ ഒരു ബാറ്ററി എക്സ്റ്റൻഷൻ ഉള്ളതാണ് എപ്പോഴും അടിപൊളി. പ്രൊട്ടക്റ്റീവ് കേസാ. ഇത് ഇങ്ങനെയാണോ പോകുന്നത്? ഓക്കെ. എന്നിട്ട് നിങ്ങളുടെ മൈക്ക് വേണമെങ്കിൽ അവര് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ മൈക്ക് ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പിടിച്ച് വർത്താനം പറയാന്നാണ്. പക്ഷെ നോ വൺ ഡസ് ദാറ്റ്. ഐ ഗെസ് ഓൺ ദ ഗോയ്ക്ക് ഇതാണ് സംഭവം.
പ്രൊട്ടക്റ്റീവ് കേസാണ്. സോ ദാറ്റ് അങ്ങനെ പെട്ടെന്ന് താഴെ വീണാലും ഒന്നും പറ്റില്ല. മൈക്കും അതിന്റെ മേളിൽ തന്നെ നമുക്ക് ഇങ്ങനെ വെക്കാൻ പറ്റും. അതെ. ഹലോ, മൈക്ക് ടെസ്റ്റിംഗ്. ക്രിയേറ്റർ കോമ്പോയുടെ കൂടെ വരുന്ന ഒരു മൈക്കുണ്ട്, അതാണ് ഞാനിപ്പോൾ വെച്ചേക്കുന്നത്. ഞാൻ എങ്ങനെ മൂവ് ചെയ്താലും ക്യാമറ എന്നെ ട്രാക്ക് ചെയ്യും. അപ്പോൾ ഞാൻ നടന്നുകൊണ്ട് തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് കുറച്ചുകൂടെ എന്തായാലും ക്ലിയർ ആയിരിക്കും മൈക്ക് ഉള്ളതുകൊണ്ട്. നമ്മളിപ്പോൾ ടെസ്റ്റ് ഡോസ് അടിക്കാമെന്നും കൂടെ വിചാരിച്ചിട്ടാണ് ഇന്ന് ഈവനിങ് വോക്കിന് ഇറങ്ങിയപ്പോൾ നമ്മുടെ പോക്കറ്റ് 3 ആയിട്ട് ഇറങ്ങിയത്. ഇത്രയും രാത്രിയായിട്ടും ഇതിൻ്റെ ഒരു ക്ലാരിറ്റി, പെർഫോമൻസ് എല്ലാത്തിലും ഭയങ്കര ഇമ്പ്രസ്ഡ് ആണ് കേട്ടോ. പോക്കറ്റ് 3 വെച്ചിട്ടായിരിക്കും ഇനി വരുന്ന വീഡിയോസ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടോ ഇല്ലെന്നൊക്കെ ഉള്ളത് ഇനി വരുന്ന വീഡിയോസിൽ നിങ്ങൾ പറയുക. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായോ ഇല്ലെന്നൊക്കെ ഉള്ളത് കമന്റ് ചെയ്ത് പറയുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇതിന് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.